മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഇതിനിടയ്ക്ക് നമ്മളും ഇപ്പോൾ ടൗൺഷിപ്പിൻ്റെ കാര്യവും ഒരു പ്രോജക്റ്റും റിപ്പോർട്ടർ സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുണ്ട് അത് നമ്മൾ ആ 7 മാസത്തിനുള്ളിൽ നടപ്പിലാക്കി കൊടുക്കണം എന്നുള്ളതാണ് റിപ്പോർട്ടിൻ്റെ ഒരു തീരുമാനം ഇനി സർക്കാരിൻ്റെ ഒരു അംഗീകാരം അതിൽ കിട്ടണം അതിന് മറ്റു വിവരങ്ങൾ നമ്മൾ പ്രേക്ഷകരെ അറിയിക്കാം നമ്മളുടെ റിപ്പോർട്ടിൻ്റെ ആർമിയും ടെക്നിക്കൽ വിഗും കൂടി ചേർന്നിട്ട് ഇവിടെയുള്ള മൊബൈൽ ഫോൺ ഓപ്പറേറ്റേഴ്സിന് മൊബൈൽ കംപ്ലയിൻ്റ് ആയ മനുഷ്യരുണ്ട് അവരെ നമ്മൾ ടെക്നീഷ്യൻസ് ഇവിടെയുണ്ട് അല്ലേ നിങ്ങൾ മൊബൈൽ നമ്മുടെ ഇവിടെ വയനാട് ജില്ലയിലെ മൊബൈലിലെ ടെക്നീഷ്യൻസാണ് അവരും റിപ്പോർട്ടറും കൂടി ചേർന്നിട്ട് പെട്ടെന്ന് ഈ മൊബൈൽ കേടായവരും അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് വരുന്നവരും പോലീസും ആർമിയൊക്കെ നമ്മൾ കുറേയധികം മൊബൈൽ ഫോൺ ശരിയാക്കി കൊടുത്തു ഇന്നലെ നമ്മൾ ചൂരൽമലയിലായിരുന്നു ഇന്നലെ നമ്മൾ അരുണേട്ടനും ഹിലാലി ഷുക്കൂറിന്റെ നേതൃത്വത്തിൽ ഏകദേശം 80 മൊബൈലുകൾ അവിടുന്ന് ശരിയാക്കി കൊടുത്തിട്ടുണ്ട് ഡയറക്റ്റ് ആയിട്ട് ഇന്ന് നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പിൽ പിന്നെ ഉള്ള സേവനം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ഇന്നിപ്പോ ചൂരൽമലയിൽ നിന്ന് റിപ്പോർട്ടറും നമ്മുടെ സംഘടനയുടെ പേരെന്തായിരുന്നു കൂടി സംയുക്ത സഹകരണത്തോട് കൂടിയിട്ട് മൊബൈൽ ഫോൺ കംപ്ലയിന്റ് ആയ ആളുകൾക്ക് അത് റിപ്പയർ ചെയ്ത് കൊടുക്കുക സൗജന്യമായിട്ട് ചൂരൽമലയിലായിരുന്നു നമ്മുടെ ക്യാമ്പ് പ്രവർത്തിച്ചിരുന്നത് ഇന്നിപ്പോൾ ക്യാമ്പുകളിലേക്ക് മാറിയിട്ടുണ്ട് അല്ലേ അത് ക്യാമ്പിലേക്കും സേവനം കൊടുക്കും വയനാട് ജില്ലയിൽ വരുന്ന എല്ലാവർക്കും ഓക്കെ നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ ഇവിടെ ഇപ്പൊ മേപ്പാടിയിലാണ് ഉള്ളത് ഇപ്പൊ മേപ്പാടി ക്യാമ്പിന്റെ പരിസരത്തേക്ക് വന്നാൽ മതി അവിടെ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ സൗജന്യമായിട്ട് ഇവർ റിപ്പയർ ചെയ്ത് കൊടുക്കും കേട്ടോ താങ്ക് യു താങ്ക്സ് ഓക്കെ ശരി